കേരളത്തിന്റെ അഭിമാന താരങ്ങളുടെ ഇടയിലേക്ക് ആർഭാടങ്ങളോ അലങ്കാരങ്ങളോ ഒന്നുമില്ലാതെ കടന്നു വന്ന് ആർക്കും മനുഷ്യദ്യമായ അഭിനിവേശത്തിന്റെ പര്യായമായി മാറിയ വേറിട്ടൊരാനച്ചന്തം, മത്സരപൂരങ്ങളുടെ തിലകക്കുറിയും ഉത്സവ പെരുമകളുടെ പടനായകനുമാകുവാൻ മറുനാടൻ കാട് ജന്മം കൊടുത്ത് ഒരു നിയോഗം പോലെ മലയാള മണ്ണിലേക്കെത്തിയ ആൺപിറപ്പ് പുതുപ്പള്ളി പാപ്പാലപ്പുറം പച്ചായന്മാർ ചുരം കടത്തി കൊണ്ടുവന്നിട്ടുള്ള ഘടാഘടിയന്മാരായ ഗണപതി ചന്തങ്ങളിലെ പ്രമുഖൻ, ബ്രഹ്മാവിനാൽ വരമായി കിട്ടിയ അങ്കോ പങ്കലക്ഷണം കൊണ്ട് ഗജരാജ വിശ്വത്തിന്റെ പ്രജാപതിയാണിവൻ. പട്ടം ചൂടിയ മണ്ണിൽ തന്നെ വിജയകിരീടം ചൂടി അമ്മയെ ശിരസിലേറ്റിയവൻ. 5 വിളക്കിന്റെ മണ്ണിലേക്ക്, നാടിന്റെ നാഥന്റെ മടിത്തട്ടിലേക്ക് വീണ്ടും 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 കടന്നു വരുന്നവൻ. കേവലം ഒരു കൂട്ടാനയിൽ നിന്നും തിടമ്പാനയിലേക്ക് കുതിച്ചുയർന്നവൻ. ചരിത്രകഥയിലെ ഇതിഹാസ നായകൻ, കല്യാണ സൗഗന്ധികം തേടിപ്പോയ സ്നേഹത്തിന്റെ സൗകുമാര്യം കാണിച്ചു തന്ന ഭീമസേനൻ, കൗരവ പാണ്ഡവ യുദ്ധത്തിൽ കുംഭകുലുക്കി ഭൂകമ്പം സൃഷ്ടിച്ച് ദിഗ്വിജയത്തിന്റെ നാന്ദി കുറിച്ച് ധീരനായ പടനായകൻ, എതിരെ വരുന്നവൻ ആരായിരുന്നാലും തോൽപ്പിക്കാൻ ഉറപ്പിച്ച അതിഭീമമാകുന്ന ശരീരവും അചഞ്ചലമാകുന്ന മനസാന്നിധ്യവും കൊണ്ട് ആരെയും വെല്ലുവിളിച്ച് പോർക്കളത്തിൽ അടരാടി തോൽപ്പിച്ച വില്ലാളി വീരൻ, പാണ്ഡവ ജ്യേഷ്ഠനായ ഭീമൻ. ഇതിഹാസകഥയിലെ ആ ഭീമസേനന് പകരം വയ്ക്കുവാൻ ആനക്കേരളത്തിൽ ഇന്ന് ഇവൻ മാത്രമേയുള്ളൂ. ഇതാ ഇത്തിത്താനത്തിന്റെ വിജയ ശ്രീലാളിതൻ, ചെറായിലെ പേരെടുത്ത പോരാളി, നെന്മാറ വല്ലങ്കി വേലയുടെ തിടമ്പാന, വരക്കാരപൂരത്തിന്റെ വല്യാന. ഇതാ വിശ്വം കീഴടക്കി വിശ്വവിജയായവൻ, മലയാള നാടിന്റെ മാതംഗ മഹിമയുടെ സ്വകാര്യാഹങ്കാരം, പുതുപ്പള്ളി കേശവൻ, വരംഗ വിശ്വപ്രജാപതി, ഗജഭീമൻ. പുതുപ്പള്ളി കേശവന് സ്വാഗതം.